നമസ്കാരം. ഒരു മിനിറ്റിന്റെ വില അറിയണമെങ്കിൽ ഒരു മിനിറ്റിന്റെ താമസിച്ചുകൊണ്ട് ട്രെയിൻ മിസ് ആവുന്നവർക്ക് അറിയാം ഒരു മിനിറ്റിന്റെ വില എന്നത്. അതേപോലെ തന്നെ സെക്കൻഡിന്റെ വിലയെപ്പറ്റി നമ്മുടെ ഇപ്പോഴത്തെ എം ബി പയ്യോളി എക്സ്പ്രസ് പി ടി ഉഷ, പി ടി ഉഷ ഒളിമ്പിക്സിന് വെങ്കലം നഷ്ടപ്പെട്ടത് സെക്കൻഡിന്റെ നൂറിലൊരു അംശത്തിനാണ്. ഇത്രയൊക്കെ പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ കൂടെ ഒരു വ്യക്തി ഇരിക്കുന്നു. വെറും ഒരു വോട്ടിന് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട വ്യക്തിയാണ്, ചാവക്കാടുകാരനാണ്, അൻമോൾ മോത്തി എന്നാണ് പേര്. ഈ വാക്കിന് ഒരർത്ഥം കാണണമല്ലോ, ഹിന്ദി വാക്കാണല്ലോ, എന്താണ് ഈ വാക്കിന്റെ അർത്ഥം? വിലമതിക്കാനാവാത്ത മുത്ത്. കേട്ടല്ലോ, വിലമതിക്കാനാവാത്ത മുത്തെന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. തീർച്ചയായിട്ടും സംഘപരിവാർക്കാരെ അല്ലെങ്കിൽ ബി ജെ പിക്കാരെ സംഖ്യനെ സംബന്ധിച്ചിടത്തോളം വിലമതിക്കാനാവാത്ത ഒരു മുത്ത് തന്നെയാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്. ചാവക്കാട് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ചാവക്കാട് ഇത് മുനിസിപ്പാലിറ്റി വാർഡിന് വെറും കേവലം ഒരു വോട്ടിന് തോറ്റ വ്യക്തിയാണ്. എന്തായിരുന്നു റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴുള്ള ആ ഒരു അനുഭവം? വളരെ ഖേദകരമായിട്ടുള്ളൊരു അനുഭവം തന്നെയായിരുന്നു. കാരണം കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് 33 വോട്ട് മാത്രം ഉണ്ടായിരുന്ന ഒരു വാർഡായിരുന്നു. അവിടെ ചിട്ടയായ ഒരു പ്രവർത്തന രീതിയിലൂടെ കേന്ദ്ര സർക്കാരിൻ്റെ ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തു. പിന്നെ മറ്റു രീതിയിലുള്ള ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടും ഉണ്ടാക്കിയെടുത്ത ഒരു വോട്ട് വർധനമായിരുന്നു അത്. തീർച്ചയായിട്ടും അത് അറിയാം. താങ്കളെ ഒന്നാമത് താങ്കളുടെ പേര് വളരെ അപൂർവമാണ്. ഈ ഉമ്മൻചാണ്ടി എന്നൊക്കെ പറഞ്ഞ പോലെ വളരെ അപൂർവമായിട്ടുള്ള ഒരു പേരാണ്, കേൾക്കുമ്പോൾ ഒരു ഹിന്ദി പേരെന്ന് തോന്നുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ പരിചിതനാണ്, പ്രത്യേകിച്ചും സംഘപരിവാറിന്റെ കൂട്ടത്തിൽ. അതുപോലെ തന്നെ ജനപ്രിയനുമാണ്. ഏവരും മറ്റൊരിടത്തും ജയിച്ചില്ല ഉള്ള സത്യസന്ധമായിട്ട് പറയാമല്ലോ, മറ്റാരും ജയിച്ചില്ലെങ്കിൽ താരം ജയിക്കണമെന്ന് ആഗ്രഹിച്ചവരായിരുന്നു സോഷ്യൽ മീഡിയയിലുള്ള സംഖ്യയിലൊക്കെ, ഞാൻ ഉൾപ്പെടെയുള്ളവർ. റിസൾട്ട് വന്നപ്പോൾ ഞങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്തു. പക്ഷെ ഒരു വോട്ടിനാണ് തോറ്റെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു സങ്കടകരമായിരുന്നു. അതിന്റെ ഇടയ്ക്ക് താങ്കളുടെ ഒരു പോസ്റ്റും കൂടെ കാണുകയുണ്ടായി, ഇട എന്തുകൊണ്ട് നീ എന്നെയും എടുത്തുകൊണ്ട് പോയില്ല, ഞാൻ നിനക്ക് വോട്ട് ചെയ്യുമായിരുന്നല്ലോ. അത് കൊറോണയുടെ ആ ഒരു അധികം നിൽക്കുന്ന സമയമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് ഓപ്പൺ ഔട്ടുകൾ, കുറച്ച് വളരെ മുതിർന്ന അല്ലെങ്കിൽ ബെഡ് റെസ്റ്റ് എടുക്കുന്ന കുറച്ച് ആളുകളുടെ വോട്ടുകൾ, അതിനെ നമ്മൾ കൂടുതൽ അവർ നിർബന്ധിക്കാനോ, കാരണം ആ ഒരു സമയത്ത് അവർക്ക് കൂടി ഇനി അത് മറ്റു രീതിയിൽ ബാധിക്കരുത് എന്നുള്ള ഒരു രാഷ്ട്രീയക്കാരനല്ല. അതെ അതെ, നമ്മൾ പലതും കണ്ടിട്ടുണ്ട്. കിടപ്പ് രോഗികളൊക്കെ എടുത്തുകൊണ്ട് പോയി വോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇട്ടേക്ക്, പിന്നെ ആരെങ്കിലും ഒക്കെ എടുത്തോളാം. അങ്ങനെ ഒരു രാഷ്ട്രീയക്കാരനല്ല താങ്കളെന്ന് നന്നായിട്ട് അറിയാം. പക്ഷേ നമ്മളവിടെ കുറച്ച് ധാർമ്മികമായി ചിന്തിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു വോട്ടുകൾ നമുക്ക് ലഭിക്കാതെ പോയി. അല്ല, 33 വോട്ടുണ്ടായിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് 10 വോട്ട് വർദ്ധിപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അവിടെയുള്ള ജനങ്ങളുടെ ഇടയിൽ എത്രമാത്രം ജനകീയനാണ് എന്ന് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ബി ജെ പി ഏറ്റവും വലിയ ദേശീയ പാർട്ടിയാണ്, അതൊക്കെ സത്യമാണ്, ഇന്ത്യയിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പാർട്ടിയാണ്. പക്ഷെ കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഒറ്റ പാർട്ടിയാണെങ്കിൽ 3 മാത്രം സ്ഥാനമുള്ള ഒരു പാർട്ടിയാണ്. 1 സി പി എം, 2 കോൺഗ്രസ്, അതിന് ശേഷം മാത്രം വരുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ ബി ജെ പിക്ക് വലിയ വേരോട്ടമൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നു. 33 വോട്ടിൽ നിന്ന് 320 വോട്ടിലേക്ക് എത്തുന്നു, ഒരു വോട്ടിന് തോറ്റു. പക്ഷെ അദ്ദേഹം തോൽക്കാൻ തയ്യാറല്ല, ഇപ്പോഴും ജനങ്ങളുടെ കൂടെ തന്നെയുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നത്. ഇവിടെ ഒബിസി മോർച്ചയുടെ ഐ ടി സെല്ലിന്റെ സംസ്ഥാന സഹ കൺവീനറാണ്. അപ്പോൾ ഒബിസി മോർച്ചയുടെ സംസ്ഥാന പഠന ശിബിരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു 3 അതിൽ പങ്കെടുക്കാനായിട്ട് വന്നതാണ് തിരുവനന്തപുരം. കഴിഞ്ഞു എന്തൊക്കെയാണ് തീരുമാനങ്ങൾ? ഇല്ല, അത് ഒബിസി മോർച്ചനെ ശക്തിപ്പെടുത്തുന്നതിനായിട്ട് പിന്നോക്ക സമുദായങ്ങളിലേക്ക് ത്തിൻ്റെ ഉന്നമനത്തിനായിട്ട് കേന്ദ്ര സർക്കാർ മോദി സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള പദ്ധതികൾ അത് ജനങ്ങളിലേക്ക് എത്തിച്ച് ആ സമുദായങ്ങളെ രാഷ്ട്രീയവുമായിട്ട് ബി ജെ പിയുമായിട്ട് ബന്ധപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുക, അതാണ് ലക്ഷ്യം. തീർച്ചയായിട്ടും ബി ജെ പിക്ക് കൂടുതൽ ജനകീയരായിട്ടുള്ള യുവാക്കളെ ആവശ്യമുണ്ട്. തീർച്ചയായിട്ടും അതേ ആ ഒരു യുവാക്കളുടെ കണക്കെടുക്കുമ്പോൾ അതിൽ പെടുന്ന ഒരു വ്യക്തി തന്നെയാണ് എൻ്റെ കൂടെ ഇരിക്കുന്ന അൻമോൾ മോത്തി എന്ന ഈ വ്യക്തിത്വം. തീർച്ചയായിട്ടും എല്ലാ ആശംസകളും. ഇപ്പോൾ ഈ പഠന ശിബിരം കഴിഞ്ഞു, ഇനി തിരിച്ച് നാട്ടിലേക്ക് നാട്ടിലേക്ക് പോകുന്നു.
ഇപ്പോഴും അറിയാം അവിടെ ജനങ്ങളുടെ കൂടെ തന്നെ തങ്ങളുടെ പോസ്റ്റുകളും തങ്ങളുടെ പ്രവർത്തന രീതിയും മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഉള്ള പ്രവർത്തന രീതിയാണ്. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. എല്ലാ ആശംസകളും. നന്ദി.